അങ്ങനെ കോഴിക്കുഞ്ഞ് എങ്ങനെയാണ് സപ്ലൈ ചെയ്യുന്നുണ്ട് നിങ്ങൾ? കോഴിക്കുഞ്ഞ് സപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്ക് എങ്ങനെയുള്ള എത്ര മാസം കോഴിക്കുഞ്ഞ് എത്ര ദിവസം? 40 ദിവസമായി കൊടുക്കും. 40 അതായത് 40 ദിവസമായത്. 40 ദിവസമായ കുഞ്ഞിന് എത്ര രൂപ കൊടുക്കാൻ പറ്റും? 40 ദിവസമായത് 110, 120. നമുക്ക് എത്ര കോഴി വരെ ഹോം ഡെലിവറി ചെയ്യാൻ പറ്റും? 100 കോഴിയുടെ മേളിലാണെങ്കിൽ 100 കോഴിയുടെ പുറത്ത് ഹോം ഡെലിവറി ചെയ്യാൻ പറ്റും. അതിന്റെ ഫുഡൊക്കെ നിങ്ങൾ തന്നെ കറക്റ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കാം. പറഞ്ഞു കൊടുക്കാം. അടുത്ത അതിനെപ്പറ്റി ബാക്കിയുള്ള ഈ മുട്ട നിങ്ങൾക്ക് അവരുടെ നിങ്ങൾ കോഴി സപ്ലൈ ചെയ്തിട്ട് ആ മുട്ട അവർക്ക് വരുമ്പോൾ അവർക്ക് മാർക്കറ്റുമായിട്ട് ബന്ധം കാണില്ല. അപ്പോൾ ആ മുട്ട നിങ്ങൾ തന്നെ എടുക്കൂ? നിങ്ങൾ തന്നെ എടുക്കും. എടുത്തിട്ട് നിങ്ങൾ തന്നെ സപ്ലൈ ചെയ്യും, നിങ്ങൾ തന്നെ കോഴി കൊടുക്കുകയും ചെയ്യും. അപ്പോഴേ നിങ്ങൾക്ക് എവിടെ വേണോ സപ്ലൈ ചെയ്യാൻ പറ്റും? എവിടെ വേണോ ചെയ്യാൻ പറ്റും. തിരുവനന്തപുരത്തിനകത്ത് എവിടെ വേണോ നിങ്ങൾ സപ്ലൈ ചെയ്യാൻ പറ്റും. ശരി. അപ്പോഴേ അടുത്ത് നിങ്ങളുടെ ആവശ്യമായിട്ട് നിങ്ങളുടെ ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എപ്പോഴാണോ പോയി അവർക്ക് എന്ത് വേണോ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോഴേ ഇപ്പോൾ മുട്ട തന്നെ ഓർഡർ വന്നാലും അവർക്ക് നിങ്ങൾക്ക് കൊണ്ടുകൊടുക്കാൻ എല്ലാ സൗകര്യം. കാരണം ഒരു ആവറേജ് 100 മുട്ട കൊണ്ടുകൊടുക്കണം ഓർഡർ. ശരി. അപ്പോൾ ഓക്കെ, നമ്മൾ അടുത്ത് വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വിളിക്കുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ നമ്മൾ ക്ലിയർ ചെയ്യും. Sunset slow, chilling with the homies, let that talk box glow. Barbecues and palm trees, vibe real tight. Retro beats bumping beneath the moon tonight. Cali breeze blowing, let the funk take the floor. Some so smooth, leave 'em shouting for more. Beach chair chilling, toes dug in the sand. Life feels so grand. Ayo, West Coast, where the sun sets gold. Cruising past the waves, feel that rhythm unfold. Beach fronts to backyard, parties in sight. Under neon skies that light up the night. Yo, hit the boulevard, hit a tire screech. Soundtrack of the streets, with that funkin' reach. Got my shades on, keeping it classy, not fast. Rolling like a 79, we're built to outlast. Hey.